ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ടാറ്റ മോട്ടോഴ്സ് ഇന്ത്യൻ വിപണിയിൽ ഒരു ചരിത്രം കുറിച്ച കാർ എന്ന് പറയുമ്പോൾ വേറെ ആരുമല്ല, ടാറ്റയുടെ ഇൻഡിക്കയാണ്. ഏകദേശം 20 വർഷമാണ് നമ്മുടെ ഇന്ത്യൻ വിപണിയിൽ ഈ ഒരു വാഹനം വിറ്റഴിക്കപ്പെട്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിപണിയിൽ ഒരുപാട് വാഹനങ്ങൾ വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ 20 വർഷം വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാണ്ട് വിറ്റഴിക്കപ്പെട്ടിരുന്നൊരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ചരിത്രത്തിലൂടെ കിടക്കുകയാണെങ്കിൽ 1998 ഈ ഒരു വാഹനം പുറത്തിറക്കിയിരുന്നത്. ഇത് ഇന്ത്യയിലെ തന്നെ, നമ്മുടെ ഇന്ത്യയിൽ തന്നെ ടാറ്റ മോട്ടോഴ്സ് അവരുടെ ഒരു സെഗ്മെൻറ്റിൽ തന്നെ, അതായത് ഒരു ഹാച്ച് ബാക്കിൽ ആദ്യം ഡീസൽ എഞ്ചിൻ കൊണ്ടുവരുന്ന ഒരു വാഹനം തന്നെയായിരുന്നു ടാറ്റ ഇൻഡിക്ക എന്ന് പറയുന്ന വാഹനം. അപ്പോൾ ഈ ഒരു വാഹനം ആ ഒരു സമയത്ത് ഡീസൽ എഞ്ചിനുള്ള ഹാച്ച് ബാക്കുകൾ അന്ന് വളരെ കുറവായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്താണ് ടാറ്റ മോട്ടോഴ്സ് ഈ ഒരു വണ്ടി കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം പുറത്തിറങ്ങിയിരുന്ന സമയത്ത്, അതായത് എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്ന കാർ എന്ന് പറയുമ്പോൾ, അതായത് പ്രൈസ് കൊണ്ടും അതുപോലെ തന്നെ ഫ്യൂൽ എഫിഷ്യൻസി അതുപോലെ തന്നെ എല്ലാം കൊണ്ടും, അതായത് ഒരു കുഞ്ഞൻ കാറാണ്, എന്നാൽ അതിൻ്റെ ഉൾവശത്തും നല്ല മികച്ച രീതിയിലുള്ള സ്പേസസും കാര്യങ്ങളൊക്കെ നൽകിയൊരു വണ്ടിയാണ് ടാറ്റ ഇൻഡിക. അങ്ങനത്തെ ഒരു രീതിയിൽ, അതായത് ഇന്ത്യക്കാർക്ക് വേണ്ടി കൊണ്ടുവന്ന ഒരു ഡീസൽ എഞ്ചിനിൽ ഒരു കിടിലൻ വണ്ടി എന്ന് പറയുന്ന രീതി തന്നെയായിരുന്നു ഈ ഒരു വണ്ടി കൊണ്ടുവന്നിരുന്നത്. പിന്നീട് കാലഘട്ടം മാറുന്നതനുസരിച്ച് ടാറ്റ ഇൻഡിക്കയിൽ പരിഷ്കരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ടാറ്റ ഇൻഡിക V2 എന്ന് പറയുന്ന പതിപ്പ് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ആദ്യകാലത്ത് ടാറ്റ മോട്ടോഴ്സ് ഈ ഒരു ഇൻഡിക പുറത്തിറങ്ങിയ സമയത്ത് ഈ ഒരു വണ്ടി, അതായത് ഈ ഒരു വാഹനം ഇറ്റാലിയൻ ഡിസൈനറായ IDA ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു ഈ ഒരു വാഹനത്തിൻ്റെ പുറം രൂപകൽപ്പന ചെയ്തിരുന്നത്. എന്നാൽ ഇതിൻ്റെ എഞ്ചിനൊക്കെ തദ്ദേശീയമായി നിർമ്മിച്ചായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം നമ്മുടെ ഇന്ത്യൻ വിപണിയിൽ പുറത്തിറങ്ങി. പിന്നീട് ഈ ഒരു വാഹനത്തിൽ നിരവധി പ്രശ്നങ്ങളൊക്കെ കമ്പനി കാലഘട്ടം അനുസരിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ വാഹനത്തിൽ നേരിട്ടിരുന്നു. പിന്നീട് ഈ ഒരു വാഹനത്തെ ഇൻഡിക V2 എന്ന് പറയുന്ന പേരിൽ പുറത്തിറക്കിയിരുന്നു. അപ്പോൾ ഈ ഒരു വാഹനം 1.4 ലിറ്റർ പെട്രോൾ എഞ്ചിനും ഒരു 1.4 ലിറ്റർ ഡീസൽ എന്നീ എഞ്ചിനിലൊക്കെയായിരുന്നു ഈ ഒരു വാഹനം ആദ്യം ലഭ്യമായിരുന്നത്. അപ്പോൾ പിന്നീട് ഈ ഒരു വാഹനം 2006 ഒരു സെക്ടർ എന്ന് പറയുന്ന പതിപ്പ് കൊണ്ടുവന്നിരുന്നു. അതിന് മുമ്പ് ഈ ഒരു വണ്ടി V2 എന്ന് പറയുന്നൊരു പരിഷ്കരണം നൽകിയിരുന്നു. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ മികച്ച സ്റ്റിയറിംഗ് റെസ്പോൺസും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വാഹനത്തിൽ മികച്ച രീതിയിൽ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ 2006 ഈ ഒരു വാഹനം സെക്ടർ എന്ന് പറയുന്ന പതിപ്പ് കൊണ്ടുവന്നിരുന്നു. ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ എഫിഷ്യൻസി, ടോർക്ക്, അഡ്വാൻറ്റേജ് എന്ന് പറയുന്ന ഒരു രീതിയിലായിരുന്നു കൊണ്ടുവന്നിരുന്നത്. ഇത് ഏകദേശം 70 PS അതുപോലെ കരുത്തായിരുന്നു ഈ ഒരു വാഹനം പുറപ്പെടുവിച്ചിരുന്നത്. ഇതൊരു പെട്രോൾ എഞ്ചിനായിരുന്നു, ഒരു 1.4 ലിറ്റർ പെട്രോൾ എഞ്ചിനായിരുന്നു ഈ ഒരു മോഡൽ കൊണ്ടുവന്നിരുന്നത്. പിന്നീട് 2006 തന്നെ ഡൈക്കോർ എഞ്ചിനും കൊണ്ടുവന്നിരുന്നു. പിന്നീട് ഈ ഒരു 2006 വാഹനത്തിന് ഈ ഒരു ശേഷം ഈ ഒരു 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനും വാഹനത്തിൽ കൊണ്ടുവന്നിരുന്നു. 2008 തന്നെ വണ്ടിയുടെ LPG വേരിയൻ്റൊക്കെ കമ്പനി പുറത്തിറക്കിയിരുന്നു. അങ്ങനെ കമ്പനി കാലഘട്ടം മാറുന്നതനുസരിച്ച് ഇന്ത്യക്കാർക്ക് എന്താണോ വേണ്ടതെന്നുള്ള രീതിയിൽ ഈ ഒരു വാഹനത്തിൽ നിരവധി മാറ്റങ്ങളും പരിഷ്കരണങ്ങളും കൊണ്ടുവന്നിട്ടിരുന്നു. പിന്നീട് ടാറ്റ ഇൻഡിക 2010 ടാറ്റ ഇൻഡിക ഒരു ഇച്ചിരി കൂടി മെച്ചപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. ടാറ്റ ഇൻഡിക പിന്നെ ടെർബോ മാക്സ് എന്ന് പറയുന്ന പതിപ്പൊക്കെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ടാറ്റ മോട്ടോഴ്സ് ഈ ഒരു വാഹനം കൂടുതൽ കാര്യങ്ങൾ കൊണ്ടുവന്നു. ടെർബോ മാക്സ് എന്ന് പറയുന്നൊരു പതിപ്പ് കൊണ്ടുവന്നിരുന്നത് BS4 എമിഷൻ നോംസൊക്കെ പ്രാബല്യമുണ്ടായിരുന്നു. 2010 ഈ ഒരു പതിപ്പ് കൊണ്ടുവന്നിരുന്നത്. പിന്നീട് ടാറ്റ മോട്ടോഴ്സ് 2008 തന്നെയായിരുന്നു ടാറ്റ ഇൻഡിക്കയല്ല വിസ്റ്റ എന്ന് പറയുന്നൊരു മോഡൽ കൊണ്ടുവന്നിരുന്നു. ടാറ്റ ഇൻഡിക വിസ്റ്റ എന്നൊക്കെയായിരുന്നു ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം ടാറ്റ ഇൻഡിക്കയുമായി സാമ്യമാണെന്ന് വെച്ചാൽ ഏകദേശം ഈ ഒരു വണ്ടി വേറെ രീതിയിലായിരുന്നു, വേറൊരു പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ ഒരു വാഹനം നേരിട്ടിരുന്നല്ല ഈ ഒരു വാഹനം രൂപകൽപ്പന ചെയ്തിരുന്നത്. കൂടുതൽ ഈ ഒരു വാഹനം അല്പം വലുതും വിശാലവും തന്നെയായിരുന്നു. ഇൻഡിക്കയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു വാഹനം അല്പം കൂടി വലുതായിരുന്നു, വിശാലമായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ഈ ഒരു വാഹനത്തിൽ നൽകിയിരുന്നത്. ടാറ്റ ഇൻഡിക്ക 2007 അതുപോലെ തന്നെ 2011 ചെറിയൊരു അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ വാഹനത്തിൽ നൽകിക്കൊണ്ടിരുന്നു. പുറമേ ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും എന്നാൽ വാഹനത്തിൻ്റെ രൂപകൽപ്പന അതേപോലെ തന്നെയായിരുന്നു നിലനിർത്തിയിരുന്നത്. കൂടാതെ ഈ ഒരു വാഹനം ടാറ്റ ഇൻഡിക്കയ്ക്ക് ശേഷം ടാറ്റ ഇൻഡിക്ക ഒരു കൊണ്ടുവന്നത് ഇൻഡിക്ക CS, സെഡാൻ സെഗ്മെൻറ്റിലേക്ക് ഒരു ഇൻഡിക്ക CS, ഇൻഡിക്ക XL, ഇൻഡിഗോ XL അങ്ങനെയുള്ള വാഹനങ്ങൾ മനസ്സ, അതുപോലെ തന്നെ ഇൻഡിക്കയുടെ വിസ്റ്റ പുറത്തിറങ്ങി 2008 പുറത്തിറക്കിയിരുന്നു. അപ്പോൾ ഈ വിസ്റ്റ പുറത്തിറങ്ങിയ സമയത്ത് വിസ്റ്റ ഒരു 1.3 ലിറ്റർ ഡീസൽ എഞ്ചിനും ഒരു 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനും ഒക്കെയായിരുന്നു നൽകിയിരുന്നത്. അപ്പോൾ ഈ മികച്ച രീതിയിലൊരു മുന്നേറ്റം നൽകിക്കൊണ്ടിരുന്നു. പിന്നീട് ഈ ഒരു വാഹനം ടാറ്റ ഇൻഡിക്ക വിസ്റ്റയിൽ തന്നെ D90 എന്ന് പറയുന്നൊരു പതിപ്പൊക്കെ കൊണ്ടുവന്നിരുന്നു. കൂടുതൽ കുറച്ച് കാര്യങ്ങളും കൂടി വാഹനത്തിൽ മെച്ചപ്പെടുത്തിയ കാര്യങ്ങൾ കൊണ്ടുവന്നു. പിന്നെ ഇതിന് തന്നെ ഒരു ഇലക്ട്രിക് വെർഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വണ്ടിയിൽ കൊണ്ടുവന്നിരുന്നു. ഇലക്ട്രിക് വെർഷനൊക്കെ ഒരു കോൺസെപ്റ്റ് കാർ എന്നുള്ള രീതിയിൽ പുറത്തിറക്കിയിരുന്നു, പക്ഷേ അതൊന്നും വന്നില്ലായിരുന്നു. പിന്നീട് ഏകദേശം ഒരു ക്രോസ് ഓവർ എന്നുള്ള രീതിയിൽ, അതായത് ഒരു കോൺസെപ്റ്റ് വേറൊരു പതിപ്പും കൂടി പുറത്തിറക്കിയിരുന്നു. ടാറ്റ ഇൻഡിക്ക D90 എക്സ്ട്രീം എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് വാഹനം പുറത്തിറക്കിയിരുന്നു. ഇത് ഏകദേശം ഒരു 115 PS ടോർക്കൊക്കെ പുറപ്പെടുവിക്കുന്ന ഒരു വാഹനമായിരുന്നു. ഈ ഒരു വാഹനത്തിൻ്റെ പിൻവശത്ത് ടെയിൽ ഗേറ്റിലായിരുന്നു ഈ ഒരു വാഹനത്തിൻ്റെ സ്പെയർ വീൽസൊക്കെ നൽകിയിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു കോൺസെപ്റ്റ് കാറായിരുന്നു. ഈ ഒരു വാഹനം അധികം വന്നില്ല, ഒരു കോൺസെപ്റ്റ് കാറായിട്ട് പുറത്തിറക്കിയിരുന്നു. അപ്പോൾ ടാറ്റ ഇൻഡിക്കയെ പറ്റി പറയുകയാണെങ്കിൽ ടാറ്റ ഇൻഡിക ഇന്ത്യൻ വിപണിയിൽ തന്നെ ഒരു മാറ്റം കൊണ്ടുവന്നിരുന്ന കാറ്. ഏകദേശം 2018 വരെയായിരുന്നു ഈ ഒരു വാഹനം ലാസ്റ്റ് പ്രൊഡക്ഷനിൽ നിന്നിരുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം കൂടുതൽ, അതായത് ഇൻഡിക്ക ശ്രേണിയിൽ തന്നെ ഇൻഡിക്ക ക്യാബ് എന്ന് പറയുന്നൊരു പതിപ്പ് കൊണ്ടുവന്നിരുന്നു. അത് കൂടുതൽ ഈ കൊമേഴ്ഷ്യൽ പർപ്പസിനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ടാക്സി സെഗ്മെൻറ്റിലും ക്യാബ് ഡ്രൈവേഴ്സിന് വേണ്ടിയിട്ടായിരുന്നു ആ ഒരു മോഡൽ പുറത്തിറക്കിയിരുന്നത്. കാരണം ടാറ്റ ഇൻഡിക്ക എന്ന് പറയുന്നത് വാഹനം
കൂടുതൽ നമ്മുടെ ഇന്ത്യൻ വിപണിയിൽ ടാക്സി സെഗ്മെൻറ്റിൽ വളരെ വിജയം നേടിയ ഒരു കാറായിരുന്നു. അതായത് ടാറ്റ ഇൻഡിഗോ എന്നിവയെല്ലാം ടാക്സി സെഗ്മെൻറ്റ് വളരെ വിജയം നേടിയിരുന്നു. കാരണം മികച്ച രീതിയിലൊരു മൈലേജും പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു വാഹനം ഡീസൽ എഞ്ചിനിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. എന്നാൽ പോലും മൈലേജിൻ്റെ കാര്യത്തിലാണെങ്കിലും നമുക്ക് സ്പെയറിൻ്റെ കാര്യത്തിലൊക്കെ ആയിരുന്നു ആ ഒരു സമയത്ത് ഈ ഒരു വാഹനം മെച്ചപ്പെടുത്തലും കാര്യം അതായത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഒരു സാധാരണക്കാരൻ ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഓടിക്കുകയും ഈ ഒരു വാഹനം ഒരു ഉപജീവന മാർഗ്ഗമായി മുന്നേറിക്കൊണ്ടായിരുന്നു ഇരുന്നിരുന്നത്. സാധാരണക്കാരന് ഇന്ത്യക്കാരൻ എന്ത് വേണം എന്നുള്ള രീതിയിലായിരുന്നു ടാറ്റ മോട്ടോഴ്സ് എപ്പോഴും ഓരോ വാഹനങ്ങൾ നിർമ്മിക്കുകയും ജനങ്ങൾക്ക് നൽകുകയും ചെയ്തിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള നമ്മുടെ ഒരു ഇന്ത്യൻ വിപണിയിലുണ്ടായിരുന്ന ഒരു കിടിലൻ എന്നൊക്കെ തന്നെ പറയാം, ഒരു നല്ലൊരു ഹാച്ചായിരുന്നു ടാറ്റ ഇൻഡിക. എന്നിപ്പോൾ നമ്മുടെ ഇന്ത്യൻ വിപണിയിൽ വളരെ അപൂർവമായാണ് ഇപ്പോൾ കാണുന്നത്. കാരണം ഇൻഡിക യൂസ് ചെയ്ത് കുറേ പേരും കുറേ നാളെയിപ്പോൾ ഈ ഒരു പൊളിക്കുകയൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ കാലഘട്ടം പറഞ്ഞനുസരിച്ച് ടാറ്റനെ അവരുടെ ഒരുപാട് പുതിയ മോഡലുകൾ പുറത്തിറക്കി. ഇൻഡിക്കതിന് ശേഷം ഇൻഡിക്ക വിസ്റ്റ കൊണ്ടുവന്നിരുന്നു, പിന്നെ ബോൾട്ട്, അതുപോലെ തന്നെ ലാസ്റ്റ് ടിയാഗോ, അങ്ങനെ പിന്നെ എക്സോം വരെ വന്നിരിക്കുന്നു. ടാറ്റയുടെ ആ ഒരു ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിൽ നിരവധി വാഹനങ്ങൾ ടാറ്റ എപ്പോഴും കൊണ്ടുവന്നിരുന്നു. ടാറ്റയുടെ ഇന്ത്യക്കാർക്ക് വേണ്ട രീതിയിൽ നല്ലൊരു വാഹനം ടാറ്റകൾ തന്നിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു നല്ലൊരു കാറായിരുന്നു ടാറ്റയുടെ ഇൻഡിക. ഇത് വാഹനപ്രേമികൾക്കും ഒരുപാട് ഇൻഡിക്കയെ പറ്റി ഒരുപാട് പേർക്ക് ഒരുപാട് കഥകളൊക്കെ പറയാനുണ്ടാവും. ഒരുപാട് പേർക്ക് ഒരുപാട് അനുഭവങ്ങളൊക്കെ പങ്കുവെക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ടാറ്റ ഇൻഡിക, നിങ്ങൾക്ക് ടാറ്റ ഇൻഡിക ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടാറ്റ ഇൻഡിക്കയായിട്ട് പങ്കുവെക്കാനുള്ള കഥകളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കതൊക്കെ മറ്റുള്ളവർക്ക് അറിയാവുന്ന ഇനി ടാറ്റ ഇൻഡിക വാങ്ങാൻ പോകുന്നവർക്കായിട്ട് നിങ്ങൾ നേരിട്ട കഥകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ടാറ്റ ഇൻഡിക്കയെ പറ്റി ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ടാറ്റ ഇൻഡിക നമ്മുടെ ഇന്ത്യൻ വിപണിയിൽ നിന്നും ഏകദേശം പോയി അങ്ങനത്തെ ഒരു വാഹനമായിരുന്നു. എല്ലാ വാഹനവും വന്നു പോയതുപോലെയാണ്. അപ്പോൾ ടാറ്റ ഇൻഡിക്കയുടെ ഈ ഒരു വീഡിയോ നമ്മൾ ഉദ്ദേശിച്ചത് ഇന്ത്യക്കാർക്ക് വേണ്ടി നിർമ്മിച്ച ഒരു ഇന്ത്യൻ കൂടുതൽ ഈ ഒരു വാഹനം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ഒരു വാഹനം കൊമേഴ്ഷ്യൽ പർപ്പസ് ടാക്സി ക്യാബ് ഡ്രൈവർമാരായിരുന്നു ഈ ഒരു വാഹനം കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു മികച്ചൊരു മൈലേജിൻ്റെ കാര്യത്തിലായിരുന്നു ഈ ഒരു വാഹനം കൂടുതൽ ആൾക്കാരെ ആകർഷിച്ചിരുന്നത്. പിന്നെ സ്റ്റൈലിഷിൻ്റെ കാര്യത്തിലാണെങ്കിലും 2006 ടാറ്റ മോട്ടോഴ്സ് ടാറ്റ ഇൻഡിക്കയുടെ സിലോഡ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് കാർ ഒരു റേസ് ട്രാക്കിന് വേണ്ടി നിർമ്മിച്ചൊരു കാറ് കൊണ്ടുവന്നിരുന്നു. അത് JA മോട്ടോർ സ്പോർട്ടൊക്കെ ആയിരുന്നു നിർമ്മിച്ചിരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു വണ്ടിയൊക്കെ പുറത്തിറക്കിയിരുന്നു. അത് ഇൻഡിക്കയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു എക്സ്ട്രീം എന്നുള്ള രീതി കൊണ്ടുവന്നൊരു വാഹനമായിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ ടാറ്റ ഇൻഡിക്കയുടെ ചെറിയൊരു കഥയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റുവെച്ചാൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇല്ലെങ്കിൽ നേരെ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു പുതിയ വീഡിയോ കാണാം. അതുവരെയും ബൈ.